ഈശ്വര രക്ഷിക്കണേ, ഓട്ടം കിട്ടണേ. നല്ല ശകുനം രുക്മിണി, ഉടുത്തൊരുങ്ങി എന്നെച്ചി കൂടെ വോൾവോ ബസ് പോകുന്ന പോലെ എങ്ങാട്ടാ രുക്മിണിയെ? ഞാനിപ്പോ മാത്തുക്കുട്ടി അച്ഛന്റെ സ്കൂളിൽ ഡ്രൈവിംഗ് പഠിക്കാൻ പോവല്ലേ. ഡ്രൈവിംഗ് എന്തോന്ന്? ഡ്രൈവിംഗ്, ഓട്ടോ ഡ്രൈവിംഗ്. ഓട്ടോ ഡ്രൈവിംഗ് പഠിച്ച വനിതകൾക്ക് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുമെന്ന് ഒരു വാക്ക് പറഞ്ഞിരുന്നു ഈ തങ്കപ്പേട്ടൻ. പഠിപ്പിച്ചില്ലേ ഡ്രൈവിംഗ്? ഒരിക്കൽ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വന്നത് ഓർമ്മയുണ്ടല്ലോ നാട്ടുകാരെ. അതൊക്കെ പറ, അതൊക്കെ എന്താ കാലം? ഇപ്പൊ തങ്കപ്പൻ ഡീസന്റ്. വടക്കേല് ശാരദ പറഞ്ഞു ഇപ്പഴത്തെ ഡീസന്റ്. അപ്പൊ അവളും തുടങ്ങിയ വാർത്താ ചാനല് വിശ്വസിക്കരുത്, പച്ച കളവ. ഡ്രൈവിംഗ് പഠിക്കുന്നേക്കെ കൊള്ളാം, നാട്ടുകാർക്ക് മുഴുവൻ ഡ്രൈവിംഗ് സ്കൂൾ തുറന്നോട്ട്. എന്റെ ലൈസൻസ് കീറരുത്. ഹലോ, നാളെ തന്നെ എത്തിച്ചേക്ക. എന്ത് ചിട്ടി പൈസയാ തങ്കപ്പേട്ട? നാളെ തന്നെ എത്തിച്ചേക്കണം. ചിട്ടി എന്ന് പിടിക്കാൻ പറ്റും പറയാ നീ. ഓ, ഡ്രൈവിംഗ് ആശാന്റെ ഒരു ഭാഗ്യം. കൊച്ചിയിലെ കാറാണോ? സ്റ്റോപ്പ് സ്റ്റോപ്പ്, ഇറങ്ങി വരണം. പുറം നാട്ടുകാർക്ക് മലാക്ക കോളനിയിലേക്കുള്ള പ്രവേശനം ഇതുവരെ ഉള്ളൂ. സാർ ആരാ, ഏതാ, എന്തിനാ, എവിടുന്നാ? ഞാൻ കൊച്ചിയിലെ നൈനാൻസ് ഫൈനാൻസിന്റെ മാനേജർ രാജൻ മേനോൻ. ശരവണ്ണെ കാണാൻ വന്നാ. എന്താ കാര്യം? അതൊരു പേഴ്സണൽ മാറ്ററാ. പുറം നാട്ടുകാർക്ക് ശരവണ്ണെ കാണണമെന്നുണ്ടെങ്കിൽ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. ആദ്യം തങ്കപ്പൻ, പിന്നെ മൂസാഭായ്, അതാ നാട്ടുകടപ്പ്. ആരാ ഈ തങ്കപ്പൻ? ഞാൻ തന്നെ. വെറും തങ്കപ്പനല്ല, ഓട്ടോ തങ്കപ്പൻ. അപ്പൊ മൂസാഭായ്? കഥയും തിരക്കഥയൊക്കെ പിന്നെ. ആദ്യം വണ്ടിയിലോട്ട് കയറ്. ഇതേലല്ല, ഓട്ടോയിൽ. തിരിച്ചു വരുന്നവരെ വണ്ടി ഇവിടെ കിടക്കട്ടെ, പേടിക്കണ്ട. ഒരു വർഷത്തേക്ക് കോൺട്രാക്ട്. പിരിച്ചെടുക്കുന്ന തുകയുടെ 30% കമ്പനി തരാമെന്നാ പറയുന്നത്. അഡ്വാൻസ് കുറഞ്ഞത് കൊണ്ടാണെങ്കിൽ കൂട്ടി തന്നേക്കാം. അതല്ല, ഓനോട് ചോദിക്കാതെ പെട്ടെന്നൊരു തീരുമാനം പറയാൻ കഴിയൂല. മൂസാബായ് പറഞ്ഞാൽ ശരവണം കേൾക്കും. ഏതായാലും ഞമ്മളൊന്ന് സംസാരിക്കട്ടെ. അപ്പൊ ശരവണൻ രാവിലെ ചെട്ടിയാറിലെ ഒരു കൊട്ടേഷന്റെ പുറകെ പോയിരിക്കുക. ഏത് ഭൂലോകനാഥന്റെ ആയാലും ഇനി ഈ വണ്ടി ഓടിക്കണമെന്ന് ചെട്ടിയാരുടെ കമ്പനി തീരുമാനിക്കും. എന്റെ പൊന്ന സുഹൃത്തുക്കളെ, ഇവന്റെ മുതലാളി ബിനാമി പേരിൽ ബസ് സർവീസ് നടത്തി പുട്ടടിക്കാൻ എന്റെ മുതലാളിയുടെ കയ്യിൽ നിന്ന് കുറച്ച് കായ് കടം മേടിച്ചിട്ടുണ്ടായി. അത് ഇവന്റെ മുതലാളി അങ്ങ് മറന്നു. അങ്ങനെ കടം പെരുകി പെരുകി ബസോളം വലുപ്പത്തിലായി. അപ്പൊ എന്താ ചെയ്യാ, എന്റെ മുതലാളിക്കും പുട്ടടിക്കണ്ടേ? അതുകൊണ്ട് ഇവന്റെ മുതലാളിനെ തൊഴിലാളിയാക്കാണെന്ന് എന്റെ മുതലാളി പറഞ്ഞേക്കണേ.
പട്ടാപ്പാങ്ങനെ ട്രിപ്പ് നടത്തുന്ന ബസ് പിടിച്ചെടുക്കാൻ നീ ആര്? ആർടിഒ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറോ? ഇതാണ് സാറിന്റെ കുഴപ്പം. ഏതെങ്കിലും ബിനാമി പേരിൽ ലോൺ എടുത്ത ശേഷം ലോൺ അടക്കാതിരിക്കുക, കുടിശ്ശികടക്കം ഉടനെ തിരിച്ചടക്കണമെന്ന് പറയാൻ വരുന്നവന്റെ നെഞ്ചത്തേക്ക് 18-ാമത്തെ അടവെടുക്കുക, ഇതെന്ത് ന്യായ സാറേ? മോനെ ശരവണോ, വേല വേലായുധന്റെ അടുത്ത് ഇറക്കല്ലേ. നിന്റെ ഈ റോഡ് ഷോ ഒന്നും സർക്കിൾ രാമനാഥനോട് നടക്കില്ല. കഴിഞ്ഞ 2 ആഴ്ചയായിട്ട് ഈ വണ്ടിയുടെ റിക്കവറിക്ക് വേണ്ടി സാറിന്റെ സ്റ്റേഷനിൽ വന്ന് ഞാൻ പരാതി തന്നപ്പോ സാറ് പറഞ്ഞേ ഈ വണ്ടി കാണാനില്ല എന്ന്. അപ്പൊ പിന്നെ പണം മുടക്കി കമ്പനിക്ക് വണ്ടി കണ്ടുപിടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അന്വേഷിച്ചപ്പോഴല്ലേ അറിഞ്ഞേ ബസ് സാറിന്റെ ബിനാമി പേരിലുള്ളതാണെന്ന്. കള്ളൻ കപ്പലിൽ തന്നെയായി സ്ഥിതിക്ക് സാറിന്റെ തലപ്പത്തുള്ള യാമമാരെ കാണണ്ട വിധത്തിൽ കണ്ടപ്പോ കിട്ടി സാറിന്റെ ഈ വണ്ടി പിടിക്കാനുള്ള ആറ്. ഏത് കൊമ്പത്തുള്ളവന്റെ ഓർഡർ ആയാലും വേണ്ടില്ല, എന്റെ വണ്ടി പിടിക്കണമെങ്കിൽ അത് ഞാൻ പറയണം. അല്ലാതെ വണ്ടിക്ക് മേൽ കൈവച്ചാലേ അത് നീയല്ല ഏത് പൊന്നു തമ്പുരാൻ വന്നാലും ഈ രാമനാഥൻ വിടില്ല. വൈറ്റിപ്പഴപ്പിന് വേണ്ടി സി സി പിടിക്കാനിറങ്ങിയ നമ്മുടെ പള്ളക്കിട്ട് താങ്ങാണ്ട് ത്രീപീഡനം മുതൽ വ്യാജ സി ഡി വരെ വാണിഭം നടത്തുന്ന സാറിന്റെ ഡിപ്പാർട്ട്മെന്റിലെ സാറുമാരോട് കാണിക്ക ഈ ശൗര്യം. അപ്പൊ കാണാം ഫാക്സിലൂടെ ഫാസ്റ്റ് ആയിട്ട് സാറിന്റെ തൊപ്പി തെറിക്കണത്. നായിന്റെ മോനെ, അളിയാന്ന് മാത്രം വിളിക്കരുത്. പണ്ട് തളിപ്പറമ്പ് സ്റ്റേഷനിൽ വെച്ച് ഗുണ്ടയെ പിടിക്കാനാന്ന് പറഞ്ഞ് ഗുണ്ടു പൊട്ടിക്കാൻ പോയ സാറിന്റെ പഴയ കഥ ഞാൻ ഇവരുടെ മുമ്പിലിട്ട് പൊട്ടിക്കട്ടെ. അതുകൊണ്ട് സാറിന് സാറിന്റെ സ്റ്റാറ്റസ്, എനിക്ക് എന്റെ വഴി. സി സി അടയ്ക്കാനുള്ള കായി സാറിന്റെ കയ്യിൽ ഉണ്ടാവണ വരെ തൽക്കാലം വണ്ടി ചെട്ടിയാരുടെ കസ്റ്റഡി തന്നെ ഇരിക്കട്ടെ. ദൈവം ചെയ്ത് എല്ലാരും ഈ ബസ്സിലോട്ട് കയറണം. ടിക്കറ്റ് റീഫണ്ട് ഒന്നും വേണ്ട. ഇവരെവിടെ നിർത്താൻ പറയണോ അവിടെ നിർത്തി കൊടുത്താൽ മാത്രം മതി. വണ്ടി എടുക്ക. ഒരു വഴിക്ക് പോയാ എപ്പോഴാ തിരിച്ചു വരാന്ന് അവനൊന്നും പോലും ഇഷ്ടമില്ലാത്ത ആളാ. ബാപ്പവാ ഊണൊഴിക്കാം. എന്താ മൂസൊക്കെ കാണണമെന്ന് പറഞ്ഞേ? അല്ല, അത് കൊച്ചിയിലെ നൈനാൻ ഫൈനാൻസിൽ നിന്നും ഒരു കൊട്ടേഷൻ വന്നിട്ടുണ്ട്. ഇത്തരം ഒരു ജോലിക്ക് നിന്നെ വിടാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷേ അനക്കറിയാലോ ഇവിടുത്തെ ബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ. വലിയൊരു തുകയാ അവർ തരാന്ന് പറയണത്, കേട്ടിടത്തോളം തരക്കേടില്ല. ഇത്രയും ദൂരം നിങ്ങളെ തനിച്ചാക്കി പോവാന്ന് പറഞ്ഞാൽ അത് വേണ്ട. അത്യാവശ്യം ജീവിക്കാനുള്ളതൊക്കെ ഇവിടെ പണിയെടുത്താലും കിട്ടും മൂസാക്ക. എത്ര കാലം വെച്ച് അജ്ജ് ഇങ്ങനെ കഴിഞ്ഞുകൂടുക? അനക്കും വേണ്ട ഒരു വീടും കൂടിയൊക്കെ. കേട്ടേക്കണോ സങ്കപ്പ, എവിടെന്നോ ഈ നഗരത്തിൽ വന്നുപെട്ട ഇവന്റെ ഉമ്മ ഒരു ദിവസം വലിയങ്ങാടിന്റെ വരാന്തയും മയ്യത്തായി കിടന്നപ്പോ കരയാനും ചിരിക്കാനും വയ്യാണ്ട് പകച്ചു നിന്ന് ഇവനെ ഞമ്മൾ എടുത്ത് വളർത്തി. ഓനെ വലിയ ആളാക്കണമെന്ന് ഞമ്മൾ ആശിച്ച്, പക്ഷെ ഒന്നും നടന്നില്ല. ഞമ്മളെ കണ്ട് തന്നെ ഓനും വളർന്നു. എടോ, ഞമ്മടെ കാലം കഴിഞ്ഞാ പിന്നെ അനക്ക് ആരാടോ ഉള്ളത്? ഇപ്പൊ ഇതൊക്കെ പറയാൻ എന്തുണ്ടായേ? 5-8 കൊല്ലം ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടാ കിട്ടുന്ന കായെ കൊച്ചിയിൽ 1 കൊല്ലം കൊണ്ട് കിട്ടും. അത് ഏറ്റെടുക്കണം. അത്യാവശ്യം ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ആയി കഴിഞ്ഞാ പിന്നെ ഇതൊക്കെ നിർത്തി സ്വന്തമായിട്ടൊരു വീടും കുടിയായിട്ട് ഈ ജീവിക്കുന്നത് ഈ മൂസാക്കയ്ക്ക് കാണണം. മൂസാബായിയുടെ ഈ ആഗ്രഹം നീ നിറവേറ്റി തരൂലേ? മൂസാഖ പറഞ്ഞാലും കാര്യമുണ്ട്. ഈ തല്ലും കുത്തുമൊക്കെ ചോരയും നീരും ഉള്ളപ്പോഴേ നടക്കും. ഒന്ന് അടി തെറ്റിയാ ഒരുത്തനും കാണില്ല രക്ഷയ്ക്ക്. ഉള്ളപ്പോ ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും.